ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വർക്ക് മൂത്തുന്ന ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്ത് ക്ലീനിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് സനീഷേട്ടൻ തന്നെയാണ് നമുക്ക് ഈ വർക്ക് തന്നത്. ഹോസ്പിറ്റലിൽ ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ ഭാഗമായി ക്ലീനിങ് ആയിരുന്നു ഇത്. വർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന റൂഫും പബ്ലിക് ടോയ്ലറ്റും ഒക്കെ ക്ലീൻ ആക്കണം. പ്രഷർ പമ്പ് ഉപയോഗിച്ചാണ് ഞങ്ങൾ ക്ലീനിങ് ആരംഭിച്ചത്. പ്രഷർ പമ്പ് ആയതുകൊണ്ട് തന്നെ വർക്ക് ഞങ്ങൾക്ക് വളരെ എളുപ്പമായിരുന്നു. കൂടാതെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം നല്ല സഹകരണമുള്ളവരായിരുന്നു. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നത് അവരാണ്. 2 മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ റൂഫൊക്കെ ക്ലീൻ ആക്കി. അപ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള ടൈമായി. സിസ്റ്റർമാരാണ് നമുക്ക് ബിരിയാണി മേടിച്ച് തന്നത്. ഞാൻ അതും കഴിച്ച് നേരെ ഒരു ഉറക്കം. ഇവിടെ 2 തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബാത്റൂം ക്ലീനിങ് ആരംഭിച്ചു. ബാത്റൂം ക്ലീനിങ് കൂടാതെ അതിൻ്റെ പുറം ഭാഗം സൈഡൊക്കെ ക്ലീൻ ആക്കണമായിരുന്നു. 1 മണിക്കൂർ എടുത്തോളൂ ബാത്റൂം ക്ലീൻ ആക്കാൻ. സനീഷേട്ടനൊക്കെ സൈറ്റ് വിസിറ്റിങ്ങിന് വന്നിരുന്നു. അങ്ങനെ വർക്കൊക്കെ തീർന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഇതുപോലെയുള്ള ക്ലീനിങ് വർക്കുകൾ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.